ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചേര സ്റ്റേറ്റ് നാച്ചറാണ്. ഇതിൻ്റെ ഷോർട്ട് നോട്ട്സ് ആക്കിയിട്ട് ഒരു ക്വിക്ക് റിവിഷൻ പോലെയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കേരള ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ തന്നെ ജനറലി ഉള്ളൊരു ഹിസ്റ്റോറിക്കൽ കോൺഷ്യസ്നെസ് വെച്ചിട്ട് എല്ലാവരും ഫസ്റ്റ് പറയുന്നതാണ് കേരളോൽപ്പത്തിയും പരശുരാമനും ചെയർമാൻ ലെജൻഡും ഉണ്ട്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നത്. അപ്പോൾ ഏർലി റൈറ്റിങ്സൊക്കെ ഈ ട്രഡീഷണൽ അപ്രോച്ചിനെ ബേസ് ചെയ്തിട്ടുള്ളതായിരുന്നു. ഈ ട്രഡീഷണൽ വ്യൂ എങ്ങനെയാണെന്ന് വെച്ചാൽ പരശുരാമൻ ബ്രാഹ്മൺസിനെ ഇവിടെ കൊണ്ടുവരും, അവർക്കിത് പല സെറ്റിൽമെൻ്റ് ആയിട്ട് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം 12 വർഷക്കണക്കിന് പെരുമാൾസ് ഇവിടെ ഭരിച്ചു. പക്ഷേ അവർക്ക് അസൈൻ ചെയ്ത വർഷത്തിനേക്കാളും കൂടുതൽ ഇവരിവിടെ റൂൾ ചെയ്തതിൽ ലാസ്റ്റ് പെരുമാൾ ഹിന്ദുമതം ഉപേക്ഷിച്ച് ടെറിട്ടറിയുടെ 3 തിരിച്ചിട്ട് മക്കത്തേക്ക് ഇസ്ലാം മതം സ്വീകരിച്ച് പോകുന്നതാണ് ട്രഡീഷണൽ ആയിട്ടുള്ള സ്റ്റോറി. പിന്നെ അതിനുശേഷം വരുന്ന നാടുവാഴികളുടെ കാലഘട്ടം. ഈ ഒരു കേരളോൽപ്പത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഇൻ്റർപ്രിട്ടേഷന് ആദ്യമായിട്ട് റിജക്റ്റ് ചെയ്യുന്നത് മലബാർ മാനുവൽ എഴുതിയിട്ടുള്ള വില്യം ലോഗനാണ്. അതുപോലെ KP പത്മനാഭ മേനോൻ കൊച്ചിരാജ്യ ചരിതത്തിൽ കേരളോൽപ്പത്തിൻ്റെ ഈ ഒരു അപ്രോച്ചിനെ എക്സാമിൻ ചെയ്യുന്നുണ്ട്. ഇതിനൊരു ഹിസ്റ്റോറിക്കൽ ബേസിസ് ഇല്ല എന്നും അതുപോലെ റീ എക്സാമിനേഷൻ ആവശ്യമാണെന്നുമാണ് KP പത്മനാഭ മേനോന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ എഴുതിയ പല ചരിത്രകാരന്മാരും കോൺഷ്യസ്ലിയും അൺകോൺഷ്യസ്ലിയും കേരളോൽപ്പത്തി ട്രഡീഷനുമായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആണ്. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് KV കൃഷ്ണ അയ്യരുടെ സെമോറിൻസ് ഓഫ് കാലിക്കറ്റ്. ഇതിൽ അദ്ദേഹം കേരളോൽപ്പത്തിക്ക് ക്രെഡൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ സാമൂതിരിയുടെയും മാമാങ്കത്തിൻ്റെയൊക്കെ ഒറിജിന് കേരളോൽപ്പത്തിയാണ് അദ്ദേഹം റെഫർ ചെയ്യുന്നത്. ചേര ഡൈനാസ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കോപ്പർ പ്ലേറ്റ്സ് കണ്ടെത്തലും അതുപോലെ എപ്പിഗ്രാഫിയുടെ ഡെവലപ്മെൻറ്റും ചേര ഹിസ്റ്ററി റീകൺസ്ട്രക്ട് ചെയ്യുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 ഇൻസ്ക്രിപ്ഷൻസാണ് തെരീസപ്പള്ളി, ജൂയിഷ് കോപ്പർ പ്ലേറ്റ്സ്, വീരരാഘവ പട്ടയം. ഇതിൽ നിന്ന് 2 ചേര രാജാക്കന്മാരായിട്ടുള്ള സ്ഥാനു രവിനെയും ഭാസ്കര രവിനെയും റെക്കഗ്നൈസ് ചെയ്യാണ് ഉണ്ടായത്. പക്ഷേ ഇതിനൊരു ക്ലിയർ ആയിട്ട് ക്രോണോളജി ഒന്നും അപ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാടുകളെയും ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ചേര ഹിസ്റ്ററി റീകൺസ്ട്രക്ട് ചെയ്യുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് എളംകുളം കുഞ്ഞൻപിള്ള. എളംകുളം കുഞ്ഞൻപിള്ള ചരിത്രകാരനല്ലായിരുന്നു, ഒരു മലയാളത്തിൻ്റെ പ്രൊഫസറായിരുന്നു. ഇദ്ദേഹം കേരള ചരിത്രം റീകൺസ്ട്രക്ട് ചെയ്യുന്നതിൽ എപ്പിഗ്രാഫിക്കും ആർക്കിയോളജിക്കലും ലിറ്റററി ആയിട്ടുള്ളൊക്കെ സോഴ്സുകൾ ഉപയോഗപ്പെടുത്തി. ചേര ഡൈനാസ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2 ലൊക്കേഷൻസാണ് വഞ്ചിയും മഹോദയപുരം. ഇതിനെ 2നെയും ലൊക്കേറ്റ് ചെയ്തതും ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. ഇദ്ദേഹം ചേര ഡൈനാസ്റ്റീനെ 2 ഫേസായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തത് ഏർലി ചേര ഡൈനാസ്റ്റി 1st സെഞ്ച്വറി AD ആരംഭിച്ച് 5th സെഞ്ച്വറി ആകുമ്പോഴേക്ക് ഡിക്ലൈൻ ആയി പോകുന്നു. അതിനുശേഷം വരുന്ന ഗ്യാപ്പിനെയാണ് കളബ്ര പീരീഡ് എന്ന് ഇദ്ദേഹം വിളിക്കുന്നത്. അതിനുശേഷം 9th സെഞ്ച്വറി AD 2nd ചേര ഡൈനാസ്റ്റി എന്ന് പറഞ്ഞിട്ട് 2ാമത്തെ ഫേസ് ആരംഭിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ഫൈൻഡിങ്സിന് ഞാൻ ജസ്റ്റ് കീ പോയിൻറ്റ്സ് ആക്കിയിട്ട് പറയാം. ഒന്നാമത്തത് റഫ് ക്രോണോളജി ക്രിയേറ്റ് ചെയ്തു. അതുപോലെ മഹോദയപുരത്തിനെ ക്യാപിറ്റലായിട്ട് ലൊക്കേറ്റ് ചെയ്തു. പല രാജാക്കന്മാർക്കും കുലശേഖര എന്ന ടൈറ്റിൽ കാണുന്നതുകൊണ്ട് കുലശേഖര എംപയർ എന്നാണ് 2nd ചേര ഡൈനാസ്റ്റിനെ വിളിക്കുന്നത്. അതുപോലെ എല്ലാവർക്കും ഉണ്ടായിരുന്ന ടൈറ്റിൽ കുലശേഖര ആയിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. ആദ്യത്തെ ചേര രാജാവ് കുലശേഖര ആൾവാറാണ്. അദ്ദേഹം ശങ്കരാചാര്യന് കണ്ടംപററി ആണെന്ന് ഇദ്ദേഹത്തിൻ്റെ വേറൊരു ഫൈൻഡിങ്. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആർഗ്യുമെൻറ്റ് 100 years വാറാണ്. ചേര ചോള യുദ്ധം 100 വർഷത്തോളം ലാസ്റ്റ് ചെയ്തു എന്നാണ് ഇളംകുളത്തിൻ്റെ ആർഗ്യുമെൻറ്റ്. ഇത് ആണ് ഇതിന് ശേഷം ചേരകളുടെ ഡിക്ലൈന് ശേഷം കേരളത്തിലുണ്ടായ മാറ്റങ്ങൾക്ക് കാരണമായത്. അതുപോലെ ചേര ഡൈനാസ്റ്റിയുടെ തകർച്ചയ്ക്ക് കാരണമാവുന്നതും ഈ ഒരു 100 years വാറാണ്. ഇതിനെ ലേറ്റർ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്, അത് നമ്മൾ നെക്സ്റ്റ് ഭാഗത്ത് പറയാം. ഇളംകുളത്തിൻ്റെ ആർഗ്യുമെൻറ്റിൽ സ്റ്റേറ്റ് നാച്ചർ എന്ന് പറയുന്നത് ഒരു സെൻട്രലൈസ്ഡ് മൊണാർക്കി ആയിരുന്നു. അതുപോലെ ആർമിയും 4 തളികളിലെ തളിയാതിരിമാരൊക്കെ ഭരിക്കുന്ന, അതുപോലെ ലോക്കൽ കിങ്ഡംസ്, നാടുകൾ ലോക്കൽ കിങ്ഡംസ് ആയിട്ടും കുറച്ച് അഡ്മിനിസ്ട്രേറ്റീവിൻ്റെ കീഴിലുള്ള കിങ്ഡംസ് ആയിട്ടാണ് ഇദ്ദേഹം കണക്കാക്കുന്നത്. ഇനി നമ്മൾ പറയുന്നത് ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ ആർഗ്യുമെൻറ്റ്സിൻ്റെ ക്രിറ്റിസിസമാണ്. കുറച്ച് ക്രിറ്റിസിസം MGSൻ്റെ പാർട്ട് പറയുമ്പോൾ പറയുന്നുണ്ട്. ഇതിലൊന്നാമത്തെ പോയിൻ്റ് സ്റ്റേറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ കാരണങ്ങൾ സ്പെസിഫൈ ചെയ്യുന്നില്ല. നെക്സ്റ്റ് പോയിൻ്റ് ആദ്യത്തെ രാജാവാണെന്ന് പറയുന്ന ആൾവാർ കുലശേഖരനെ സിങ്ക്രണൈസ്ഡ് ആയിട്ട് കറക്റ്റായിട്ടുള്ളൊരു ക്രോണോളജി പ്രൊവൈഡ് ചെയ്യുന്നില്ല.
അതുപോലെ പാട്രിലീനി ആയിരുന്നു ഋതുദായിക സമ്പ്രദായമായിരുന്നു സക്സഷൻ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന് ക്ലിയർ ആയിട്ട് എവിഡൻസ് തരുന്നില്ല. 100 ഇയേഴ്സ് വാറിന് പിന്നെ വന്നിട്ടുള്ള ചരിത്രകാരന്മാർ റിജക്റ്റ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അത് കണ്ടിന്യൂസ് ആയിട്ട് 100 വർഷം നടന്നിട്ടുണ്ടായിരുന്ന വാറല്ല, അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്സ് ഉണ്ടായിരുന്നു. അതുപോലെ ചേരകൾ ഭയങ്കര ഹീറോയിക്കായി അതിനെ റെസിസ്റ്റ് ചെയ്തു എന്ന് പറയുന്നതിലൊന്നും എവിഡൻസ് ഇല്ല എന്ന് പിന്നെ പറയുന്നുണ്ട്. ചേര ഡൈനാസ്റ്റിയുടെ ഡിക്ലൈനെ കുറിച്ചൊരു ക്ലിയർ ആയിട്ടുള്ള പിക്ചർ ഇളംകുളം കുഞ്ഞമ്പിള്ള പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് ബേസിക്കായിട്ട് ഇതിലുള്ള ക്രിറ്റിസിസംസ്. നെക്സ്റ്റ് ഭാഗത്ത് നമ്മൾ പറയുന്നത് MGSൻ്റെ ആർഗ്യുമെൻറ്റ്സ് ആണ്. MGS ഇതിനൊരു എംപയർ, സാമ്രാജ്യം എന്നതിൽ നിന്ന് മാറിയിട്ട് ഒരു സ്റ്റേറ്റ് കിങ്ഡം എന്ന പോലെയാണ് ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്. അതുപോലെ അദ്ദേഹം പുതിയ മെത്തഡോളജി യൂസ് ചെയ്തിട്ട്, പുതിയ ഇൻസ്ക്രിപ്ഷൻസ്, പുതിയ കുറേ സോഴ്സുകൾ യൂസ് ചെയ്തിട്ടാണ് ചേര ഹിസ്റ്ററി റീകൺസ്ട്രക്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വർക്കിൻ്റെ പേരാണ് പെരുമാൾസ് ഓഫ് കേരള. ഇദ്ദേഹം ചേര ഡൈനാസ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത് നീലകണ്ഠ ശാസ്ത്രി ചോള ഡൈനാസ്റ്റിനെ കുറിച്ച് നടത്തിയ സ്റ്റഡിയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ്. അതുപോലെ ഇദ്ദേഹം ഫ്യൂഡലിസത്തിൻ്റെ കുറേ തിയറീസൊക്കെ ഈ ചേര ഡൈനാസ്റ്റിയുടെ ഹിസ്റ്ററിയിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ഇതിനൊരു ബ്രാഹ്മിൻ ഒലിഗാർക്കി ആയിട്ടാണ് കണ്ടത്. പെരുമാൾസിനെ റിച്വൽ സോവറൈൻസ് എന്നാണ് ഇദ്ദേഹം വിളിക്കുന്നത്. എളംകുളത്തിൻ്റെ കണ്ടെത്തലിൽ നിന്ന് കുറേ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് MGSൻ്റെ പഠനങ്ങൾ. ഒന്നാമത്തെ രാജാവായിട്ട് പറയുന്നത് ആൾവാർ കുലശേഖരനല്ല, രാജശേഖര എന്ന് പറയുന്ന രാജാവാണ്. പിന്നെ നെക്സ്റ്റ് ഇദ്ദേഹത്തിൻ്റെ ഒരു ഫൈൻഡിങ് എന്ന് പറയുന്നത് എല്ലാ രാജാക്കന്മാരുടെയും ടൈറ്റിൽ കുലശേഖര ആയിരുന്നില്ല. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ക്രോണോളജി ഇദ്ദേഹം റിവൈസ് ചെയ്യുകയും പുതിയ കുറേ രാജാക്കന്മാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചോള ചേര യുദ്ധത്തിന് ശേഷമാണ് മാട്രിലീനി വരുന്നത് എന്നുള്ള ഇളംകുളത്തിൻ്റെ ആർഗ്യുമെൻറ്റിനെ റിജക്റ്റ് ചെയ്യും. അതിന് മുന്നേ ഇവിടെ മാട്രിലീനി ഉണ്ടെന്നുള്ളതിന് എവിഡൻസ് തരികയും ചെയ്യുന്നു. അതുപോലെ ബ്രഹ്മസ്വം ദേവസ്വം ഒക്കെ ചോള കോൺഫ്ലിക്റ്റിൻ്റെ മുന്നേ കേരളത്തിൽ ഉണ്ടായിരുന്നു. ചേര ഡൈനാസ്റ്റിയുടെ ഹിസ്റ്ററിയിൽ ട്രേഡ് കോർപ്പറേഷൻസിനും ട്രേഡിനും ഉണ്ടായിരുന്ന റോളിനെ MGS നല്ലപോലെ ക്രിട്ടിക്കലായിട്ട് പഠിക്കുന്നുണ്ട്. അതുപോലെ ചേര ചോള യുദ്ധത്തിൻ്റെ ടൈമിൽ ചേരാസ് ഭയങ്കര ഹീറോയിക്കായി റെസിസ്റ്റ് ചെയ്തു എന്നുള്ളതിന് ഇദ്ദേഹം ഡിസ്മിസ് ചെയ്യുന്നുണ്ട്. ചേര ചോള യുദ്ധങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്ന പിന്നെ വന്ന മാറ്റങ്ങൾക്ക് കാരണമെന്ന് പറയുന്നതിന് കൃത്യമായിട്ടുള്ള ബേസിസ് ഇല്ല എന്നും ഇദ്ദേഹം പോയിൻ്റ് ഔട്ട് ചെയ്യുന്നു. MGSൻ്റെ ആർഗ്യുമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു പഠനമാണ് കേശവൻ വെളുത്താട്ടിൻ്റെ ബ്രാഹ്മിൺ സെറ്റിൽമെൻറ്റ്സിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ. അതുപോലെ രാജൻ ഗുരുക്കളുടെ റോൾ ഓഫ് ദ ടെമ്പിൾ ഇൻ മെഡീവൽ അഗ്രേറിയൻ സിസ്റ്റത്തെക്കുറിച്ചുള്ള പഠനവും. ചേര ഡിക്ലൈനെ കുറിച്ച് MGS പറയുന്നത് 12th സെഞ്ച്വറി ADയുടെ ബിഗിനിങ്ങിലാണ് ഇതിൻ്റെ ഡിക്ലൈൻ നടക്കുന്നത്. ഇതിന് കാരണങ്ങൾ ഒന്നാമത്തേത് പൊളിറ്റിക്കൽ വീക്ക്നെസ്, രണ്ടാമത്തേത് ചോള സബ്ജുഗേഷൻ, മൂന്നാമത്തേത് ഡെവലപ്മെൻറ്റ് ഓഫ് നാടുവാഴീസ്, നാലാമത്തേത് ലാസ്റ്റ് പെരുമാളിൻ്റെ ഡിപ്പാർച്ചർ. കേശവൻ വെളുത്താട്ടിൻ്റെ ഒപ്പീനിയനിൽ ചേര സ്റ്റേറ്റിനെ അദ്ദേഹം വിളിക്കുന്നത് ഫുൾ ഫ്ലെഡ്ജ് സ്റ്റേറ്റ് വിത്ത് എ ബ്രാഹ്മിൻ ക്യാരക്ടർ ടു ഇറ്റ് എന്നാണ്. ഇതിന് അദ്ദേഹം യൂസ് ചെയ്യുന്നത് ക്ലൈസിൻ്റെയും സ്കാലനിക്കിൻ്റെയും സ്റ്റേറ്റിന് സ്പെസിഫൈ ചെയ്യുന്ന ഇൻഡിസസ് ആണ്. ഇദ്ദേഹം നാട്ടുടയവരെ വാർലോഡ്സ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതുപോലെ അവിടെ ഉണ്ടായിരുന്ന മിലീഷ്യ 100 വരെ ഇദ്ദേഹം അനലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ചേരാസിൻ്റെ ഒറിജിനെ മഹോദയപുരത്തിൻ്റെ എമർജൻസുമായിട്ട് ഇദ്ദേഹം ലിങ്ക് ചെയ്യുന്നു. രാജൻ ഗുരുക്കളും രാഘവ വാര്യരും അവരുടെ പഠനത്തിൽ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഈ ഒരു ചേര സ്റ്റേറ്റ് ഉയർന്നു വരുന്നത് എന്നുള്ളത് ക്രിറ്റിക്കലി പഠിക്കുന്നുണ്ട്. ഇതിൽ ഏർലി ചേര ഒരു പ്രീ സ്റ്റേറ്റ് ആണെന്നും പറയുന്നു. അതുപോലെ എങ്ങനെയാണ് ബ്രാഹ്മിൻ ഡൊമിനൻസും ഈ അഗ്രികൾച്ചറൽ റിലേഷൻഷിപ്പൊക്കെ ഒരു കിങ്ഡത്തിൻ്റെ എമർജൻസിയിലേക്ക് നയിക്കുന്നത് എന്നാണ് ഇവരുടെ പഠനം ഫോക്കസ് ചെയ്യുന്നത്.